ഇത് ഓട്ടോസ്റ്റാറിന് ഒരു 4 ചാനൽ സെറ്റായി. ഇതിന് കംപ്ലയിൻറ്റ് പറഞ്ഞാൽ കുറച്ച് നേരം വർക്ക് ചെയ്തൊന്ന് ഹീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് സ്പീക്കറിന് അത് ഭയങ്കര നോയ്സ് വരുമെന്നാണ് കംപ്ലയിൻറ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് ഊരി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് ഇതിൻ്റെ ബോർഡ് ഹീറ്റ് സിങ്ക് ആയിട്ട് പിടിപ്പിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഉണങ്ങി ഡ്രൈ ആയിപ്പോയപ്പോഴത്തേക്ക് ഐ സിയും ഹീറ്റ് സിങ്കുമായിട്ട് കണക്ഷൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഐ സി ഓൾറെഡി ഹീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് സ്പീക്കറിനകത്ത് നോയ്സ് വരുന്നത്. ഇങ്ങനെ ഈ ചൂടായി കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ചെയ്ത് സ്പീക്കറിനകത്ത് നോയ്സ് വരുന്ന കംപ്ലയിൻറ്റ് കഴിയുമ്പോഴത്തേക്ക് മിക്കതിനും ഈ ഒരു പ്രശ്നമാണ് കൂടുതലും വരാറ്. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് എടുത്ത് മൊത്തം ഉണങ്ങിപ്പോയി. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇത് മൊത്തത്തിൽ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേറെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കുന്നതാണ്. എന്നിട്ടും പിന്നെ നോയ്സും പ്രശ്നങ്ങളും വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഐ സി ചേഞ്ച് ചെയ്ത് വിട്ടാൽ മതി. ഇപ്പം നിലവിൽ നോക്കിയപ്പം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് മൊത്തം ഉണങ്ങി ഡ്രൈ ആയി പോയേക്കാണ്. ഹീറ്റ് സിങ്കുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല, ഇത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഇത് നന്നായിട്ട് തൂത്ത് ക്ലീൻ ചെയ്തിട്ട് വേറെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. നല്ല തൂത്ത് നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഐ സിയുടെ സൈഡ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, ഹീറ്റ് സിങ്കിൻ്റെ സൈഡും നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഐ സിയിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പ്രശ്നമൊക്കെ തീരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള കംപ്ലയിൻറ്റ് വരുവാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഐ സി ഹീറ്റ് സിങ്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ശരിക്കും തമ്മിൽ മുട്ടിയിരിപ്പുണ്ടോ നോക്കുക. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇല്ലെങ്കിൽ നാളെ ക്ലീൻ ചെയ്യുക, ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് വെക്കുക, ടൈറ്റ് ചെയ്യുക. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും വരാൻ ചാൻസ് ഇല്ല. എന്നിട്ടും പിന്നെ കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ നോയ്സ് വരുന്നുണ്ടെങ്കിൽ മാത്രം ഐ സിയുടെ ഭാഗം ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, താങ്ക് യു.